പെറ്റ് ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നോക്കുന്നത് നമുക്ക് ലാഭകരമായ രീതിയിൽ ഏത് കോഴികളെ നമുക്ക് വളർത്താൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ കോഴി വളർത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, തീറ്റ ചിലവ് കുറയ്ക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം. അപ്പോൾ നമ്മൾ കോഴി വളർത്താൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ആദ്യം അതിനുള്ള കൂട് കാര്യങ്ങൾ ഒക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം കോഴികളെ നമ്മൾ മേടിക്കുക. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുമ്പോൾ തീറ്റയ്ക്ക് ദിവസം അനുസരിച്ച് കാശ് കൂടുന്നതുകൊണ്ട് മുട്ടക്കോഴി വളർത്തൽ നമുക്ക് നഷ്ടമാണ്. മുട്ടക്കോഴിയുടെ തീറ്റ കൊടുത്ത് നമ്മൾ വളർത്തിയിട്ട് മുട്ട കൊടുക്കുന്ന സമയത്ത് 6-7 രൂപയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നല്ലതെന്ന് പറഞ്ഞാൽ അഴിച്ചു വിട്ട് വളർത്താൻ പറ്റിയ കോഴികളാണ്. അപ്പോൾ അതിൽ ഏറ്റവും നല്ലത് നമ്മുടെ തനി നാടൻ കോഴികൾ തന്നെയാണ്. അതാകുമ്പോൾ നമ്മൾ ഒരു നേരം തീറ്റ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരേതായ തരത്തിൽ അവർക്ക് വേണ്ട തീറ്റകൾ കണ്ടുപിടിച്ച് കഴിച്ചോളും. അപ്പോൾ നമുക്ക് കൂടുതൽ റിസ്ക്കും ഇല്ല. തീറ്റ ചിലവ് കുറയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇലവർഗ്ഗങ്ങൾ, അതേമാതിരി പച്ചക്കറി കടയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കൂട്ടുക. അപ്പോൾ നമ്മൾ കോഴിയും എഗ്ഗും സെയിൽ ചെയ്യാനുള്ള വഴിയും കൂടി നമ്മൾ കണ്ടിരിക്കണം. പിന്നെ ആദ്യമായിട്ട് കോഴി വളർത്തൽ തുടങ്ങുമ്പോൾ കുറച്ച് കോഴികളെടുത്ത് തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ നമ്മൾ ഏത് കോഴീനെ വളർത്തുകയായാലും ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ മാറ്റങ്ങളനുസരിച്ച് വാക്സിൻ നമ്മൾ നിർബന്ധമായി ചെയ്യുക.